കുഞ്ഞുങ്ങളെയും മുതിർന്നവരെയും എന്നും ഒരേപോലെ അലട്ടുന്ന ഒരു രോഗാവസ്ഥയാണ് ചുമയും കഫക്കെട്ടും. ആൻറ്റിബയോട്ടിക്കുകളെ ആദ്യമേ തന്നെ ആശ്രയിക്കാതെ പരമ്പരാഗതമായ രീതിയിൽ അവയെ എങ്ങനെ ചെറുത്ത് നിൽക്കാമെന്ന് നമുക്ക് നോക്കാം. വളരെയധികം ഔഷധ ഗുണങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു ചെടിയാണ് പനിക്കൂർക്ക. ഈ പനിക്കൂർക്കയുടെ ഇല ഒരു 4-5 എടുത്ത് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി ഒരു 1.5 ഗ്ലാസ് വെള്ളത്തിൽ 1 ടീസ്പൂൺ പനങ്കൽക്കണ്ടവുമായി ചേർത്ത് തിളപ്പിച്ചെടുക്കുക. ഇത് വെറും വയറ്റിലും കുടിക്കാം. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ ഫലപ്രദമായ ഒന്നാണ്. അതുപോലെ തന്നെ പനിക്കൂർക്കയുടെ ഇല വാട്ടിപ്പിഴിഞ്ഞ് 5 ml വീതം ചെറു തേനുമായി ചേർത്ത് കഴിക്കുന്നതും ചുമയ്ക്ക് വളരെയധികം ശമനം കിട്ടും. മഞ്ഞൾ ഒരു സൗന്ദര്യവർദ്ധക വസ്തുവായും അതിലുപരി ആയുർവേദ മരുന്നുകളിൽ ഒരു അണുനാശിനിയായും, അതായത് ബാക്ടീരിയയോട് പൊരുതി അണുബാധയെ ഇല്ലാതാക്കും. പിന്നെ മഞ്ഞളിൽ അടങ്ങിയിരിക്കുന്ന കുർക്കുമിൻ എന്ന രാസപദാർത്ഥം ക്യാൻസറിനെ വരെ പ്രതിരോധിക്കുന്നുവെന്ന് പഠനങ്ങൾ തെളിയിച്ചിരിക്കുന്നു. മഞ്ഞളിന്റെ ഗുണവിശേഷങ്ങൾ ഏറെയാണ്. മഞ്ഞളിൽ അല്പം ഉപ്പും വെള്ളവും ചേർത്ത് 3-4 ദിവസം കഴിച്ചാൽ കഫക്കെട്ടിന് നല്ലൊരു ആശ്വാസം ലഭിക്കും. മറ്റൊരു റെമഡിയിലേക്ക് പോയാൽ ഒരു 1.5 കപ്പ് വെള്ളത്തിൽ 4-5 കഷ്ണം ഇഞ്ചിയും 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് നന്നായി തിളപ്പിച്ചെടുക്കുക. അതൊന്ന് പറ്റി വരണം. പിന്നെ 1 ടീസ്പൂൺ തേനും ചേർത്ത് കഴിക്കുക. വെള്ളത്തിൽ സ്വല്പം കർപ്പൂരവും തുളസിയും ഒക്കെ ഇട്ട് നല്ലതുപോലെ അങ്ങ് ആവി പിടിക്കുക. എത്ര വലിയ ഇളകാത്ത കഫമാണെങ്കിലും അതിനെ പ്രതിരോധിക്കാനായിട്ട് കഴിയും. ഇവയെല്ലാം ഒന്ന് പരീക്ഷിച്ച് നോക്കൂ. ചുമയും കഫക്കെട്ടുമൊക്കെ ഒരു പരിധിവരെ മാറാനായിട്ട് സഹായിക്കും.